ഈ മങ്കൂസ് മൗലിദ് എല്ലാ രോഗത്തിനും പരിഹാരമാണ് എന്ന നല്ലൊരു നിയ്യത്ത്, ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അന്ന് രാത്രി ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഹദ്ദാദ് കഴിഞ്ഞ അതേ സദസ്സിൽ മങ്കൂസ് മൗലിദ് പൂർണ്ണമായും ഓതിയപ്പോ ഉസ്താദിന്റെ അടുക്കൽ വന്ന ആ വിദ്യാർത്ഥിയുടെ തന്നെ ഉസ്താദിന്റെ ഭാഷയിൽ ഉസ്താദ് ആ കുട്ടിയോട് പറഞ്ഞത് തന്നെ, നമുക്ക് ആ കോളേജിൽ നിന്നും ആ ചൈത്താന പുറത്തിടണമെന്നാണ്. മങ്കൂസ് മൗലിദ് ഓതി, ആ മങ്കൂസ് മൗലിദ് ഓതി പിറ്റേന്ന് തന്നെ ചിക്കൻ ബോക്സ് ആ വിദ്യാർത്ഥിയുടെ അമർന്നു. കോളേജിൽ നിന്നും ആ രോഗം പടിയിറങ്ങി. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നമ്മുടെ മുഹിമ്മാത്തിലെ മുദരിസാണ് ആ വിദ്യാർത്ഥി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തീർച്ചയായും നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം സക്സസ് ആകും. ഞാൻ ചെറിയൊരു അനുഭവം നിങ്ങളുടെ മുമ്പിൽ പറയാം. എന്റെ മകൾക്ക് 2 വയസ്സ് കഴിഞ്ഞ March 8 പൂർത്തിയായി. ആ സമയത്ത് 2 വയസ്സ് വരെ കുട്ടി നടന്നിട്ടില്ല. ഡോക്ടറെ കാണിച്ചപ്പോ പറഞ്ഞു 5 വയസ്സ് വരെ നടക്കൂല, 5 വയസ്സ് വരെ സംസാര ലെവലാവൂല. ആ സമയത്ത് ഭാര്യ വളരെ വിഷമത്തോടുകൂടി എനിക്ക് ഫോൺ വിളിച്ച് പറഞ്ഞു, മംഗലാപുരത്തൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറിനെ കാണിക്കണം. ഞാൻ പറഞ്ഞു കുട്ടി എന്റേതാ, ആ കാര്യം ഞാൻ നോക്കിക്കോളാം. അന്ന് തന്നെ ദർസിലെ കുട്ടികളെ ഒരുമിച്ച് കൂട്ടി അവർക്ക് വൈകുന്നേരം നല്ലൊരു ചായയും കടിയും ഉണ്ടാക്കി ബദർ മൗലിദ് ഓതി. 1 ആഴ്ച കൊണ്ട് കുട്ടി നടന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഡോക്ടർ വിധി എഴുതുന്നത് 5 വയസ്സാണ്, 3 കൊല്ലം ഇനിയും കഴിയണം. നമ്മുടെ മനസ്സിൽ ഇഖ്ലാസ് ഉണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദുആക്ക് ഉത്തരം ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സദസ്സിന്റെ ആദ്യ അവസാനം വരെ നമ്മുടെ മനസ്സിൽ നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ അത് ഓർക്കുകയും ഈ സദസ് എനിക്ക് പരിഹാരമാണ് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ഇവിടെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായും നാം ഈ കോളേജിന്റെ പടി ഇറങ്ങുമ്പോ നമുക്കതിന് പരിഹാരമുണ്ടാകും. അള്ളാഹു ദുആ ഇജാബത്തുള്ള മജ്ലിസായി നമ്മുടെ ഈ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവിധ ആശംസകളും അർപ്പിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.